ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ 25 ദിവസ നൊയമ്പ് കാലത്ത് ഇപ്രകാരം വചന ശുശ്രൂഷയ്ക്കായിട്ട് ഒരവസരം നൽകി തന്ന ബഹുമാനപ്പെട്ട ക്രിസ്റ്റി അച്ഛനോടും പ്രിയപ്പെട്ട കൊച്ചമ്മയോടുമുള്ള നന്ദിയും സ്നേഹവും ഈ സമയത്ത് അറിയിക്കട്ടെ. ഇന്നത്തെ വചന ശുശ്രൂഷയ്ക്കായിട്ട് ഒരുക്കിയിരിക്കുന്നതായ വേദഭാഗം യിരെമ്യാ പ്രവചൻ്റെ പുസ്തകം 23-ാം അധ്യായം 5-ഉം 6-ഉം വാക്യം. യിരെമ്യാ പ്രവചനം 23:5-6. ഞാൻ ദാവീദിനെ നീതിയുള്ളൊരു മുളയായവനെ ഉത്ഭവിപ്പിക്കുന്ന കാലം വരും. അവൻ രാജാവായി വാണ് ബുദ്ധിയോടെ പ്രവർത്തിച്ച് ദേശത്തെ നീതിയും ന്യായവും നടത്തും. അവൻ്റെ കാലത്തെ യഹൂദ രക്ഷിക്കപ്പെടും, ഇസ്രയേൽ നിർഭയമായി വസിക്കും. അവനെ യഹോവ നമ്മുടെ നീതി എന്ന് പേർ പറയും എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇസ്രയേൽ ജനത പ്രത്യാശ നഷ്ടപ്പെട്ടിരുന്ന ഒരു കാലത്തെ യിരെമ്യാ പ്രവാചകൻ പ്രവചിച്ച ഒരു വാഗ്ദത്തമാണ് ഈ ഭാഗത്തെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അന്ന് രാജാക്കന്മാർ പരാജയപ്പെട്ടിരുന്ന, നീതി ഇല്ലാതിരുന്ന, ഭാവി അനിശ്ചിതത്വത്തിലായിരുന്ന സാഹചര്യത്തിലാണ് ദൈവം ഒരു അത്ഭുതകരമായ വാഗ്ദാനം ഈ പ്രവാചകനെ നൽകുന്നത്. ചെറിയ ചിന്തയ്ക്കായിട്ട് 3 പോയിന്റുകൾ പറഞ്ഞുകൊള്ളട്ടെ. 1, ദാവീദിൻ്റെ വംശത്തിൽ നിന്നും ഒരു നീതിയുള്ള രാജാവ് വരും. ഈ രാജാവ് വിവേകത്തോടെ, ബുദ്ധിയോടെ, നീതിയോടെ പ്രവർത്തിക്കും. അവൻ തൻ്റെ ജനത്തെ രക്ഷയുടെ അനുഭവത്തിലേക്ക് നയിക്കും. അവനെ വിളിക്കുന്ന നാമം നമ്മുടെ നീതി യഹോവ. ഈ ക്രിസ്മസ് കാലത്തെ നാം ഈ വാഗ്ദാനത്തിൻ്റെ നിറവേൽ ബെത്ലഹേമിൽ കാണുന്നു. ബെത്ലഹേമിലെ ഒരു ശിശുവായി ജനിച്ച യേശു ക്രിസ്തു ഈ വാഗ്ദത്ത രാജാവാണ്. നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കാനും നമ്മുടെ ജീവിതത്തിൽ നീതിയും ന്യായവും സ്ഥാപിക്കുവാനും നമ്മെ ദൈവത്തോട് അടുപ്പിക്കുവാനുമാണ് അവൻ കടന്നു വന്നത്. 2, യേശു ക്രിസ്തുവിൽ വാഗ്ദാനം നിറവേറുന്നു. ക്രിസ്മസ് ദിനത്തിൽ ഈ വാഗ്ദാനം യാഥാർത്ഥ്യമായി. ബെത്ലഹേമിൽ ജനിച്ച യേശു ക്രിസ്തു ദാവീദിൻ്റെ വംശത്തിൽ നിന്നുള്ള ആ വാഗ്ദത്ത രാജാവായി കടന്നു വന്നു. അവൻ ഇന്ന് ജനഹൃദയങ്ങളിൽ സ്നേഹത്തിൻ്റെയും ദയയുടെയും വാത്സല്യത്തിൻ്റെയും അനുഭവങ്ങളെ പകർന്നു കൊടുത്തു. തൻ്റെ ജീവിതത്തിലൂടെ ദൈവത്തിൻ്റെ നീതിയും രക്ഷയും വെളിപ്പെടുത്തി കൊടുത്തു. പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ യോസഫിനെയും, നീതിമാനായ യോസഫിനെയും മറിയയും നമ്മളെ കാണുമ്പോൾ വളരെ പ്രതിസന്ധിയിലൂടെ കടന്നുപോയ ജോസഫും മറിയയും അവരുടെ പ്രതിസന്ധികളുടെ നടുവിലെ പ്രത്യാശ കൈവിടാതെ ദൈവത്തോട് ചേർന്ന്, ദൈവത്തിൽ ആശ്രയിച്ച്